ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേക്ക് എന്ന് പറയുന്നത് ഒരു അടിപൊളി ക്രോസ് കേക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു സർപ്രൈസ് കേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ എത്ര നേരം വേണമെങ്കിലും പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് നമ്മുടെ ഗിവനെ കുറിച്ച് ആരും മറന്നു പോകരുത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: നമ്മുടെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ആ വീഡിയോക്ക് അനുയോജ്യമായ കമൻറ്റുകൾ നൽകാം. അപ്പോൾ നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത് 2 kg വരുന്ന വാൻചോയുടെ കേക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓരോ കിലോ വെച്ചിട്ട് വാനിലയും അതുപോലെ തന്നെ ചോക്ലേറ്റും സ്പഞ്ചസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മോൾഡ് എന്ന് പറയുന്നത് 8-12 വരുന്ന മോൾഡിൽ വെച്ചിട്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. ടോട്ടൽ 2 kgയുടെ വാൻചോ കേക്ക്. പിന്നെ ഇവിടെ ആദ്യം ചോക്ലേറ്റ് കേക്കിൻ്റെ സെൻറ്ററിൽ അതുപോലെ തന്നെ വാനിലയുടെ സെൻറ്ററിൽ വെച്ചിട്ട് രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്യാണ്. ശേഷം അതൊന്ന് ലെയർ ചെയ്തെടുക്കാം. രണ്ടായിട്ടുണ്ട് ലെയർ ചെയ്യാനായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് ലെയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ 2 പോർഷനിലേയും കൂടിയും ടോട്ടൽ 4 ലെയേഴ്സ് ആക്കി എടുത്തിട്ടുണ്ട്. ആ സെയിം അളവിൽ തന്നെ നമുക്ക് വാനിലയുടെ കേക്കും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വാനിലയുടെ കേക്കും നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ശേഷം അതൊന്ന് ലെയറും കൂടിയും ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, നേരത്തെ ചെയ്ത പോലെ തന്നെ. ദെൻ ഫസ്റ്റ് ഞാൻ ചോക്ലേറ്റിൻ്റെ കേക്കാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പോർഷൻ ഫുള്ളായിട്ട് സെൻറ്ററിൽ വെച്ചു. പിന്നെ ഒരു പീസ് എടുത്ത് കട്ട് ചെയ്ത് ആ 2 സൈഡ്സിലും വെച്ചു. അതുപോലെ തന്നെ താഴത്ത് കുറച്ചുകൂടെ നീളം കിട്ടാൻ വേണ്ടി, ആ ക്രോസിന് കുറച്ചുകൂടെ ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പോർഷനും കൂടിയും ആ ഒരു പീസിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നെക്സ്റ്റ് എപ്പോഴും ചെയ്യണ പോലെ തന്നെ നമുക്കിതൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് വെച്ചിട്ടാണ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ നെക്സ്റ്റ് ക്രീം എങ്ങനെയാണ് റെഡിയാക്കണതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 400 ഗ്രാം അൺസോൾട്ടഡ് ആയിട്ടുള്ള റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ എടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് വെക്കരുത്. ഒരു നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ 1 മണിക്കൂർ മുൻപായിട്ട് എടുത്ത് പുറത്തേക്ക് വെക്കാം. അടുത്തായിട്ട് നമുക്കിതൊന്ന് മീഡിയം സ്പീഡിലിട്ടിട്ട് വേണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. മിനിമം ഒരു 3 മിനിറ്റ് എങ്കിലും ഇട്ട് ബീറ്റ് ചെയ്യുക. ഓവർ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തത് സംഭവം ലൂസായിട്ട് പോകും. ബട്ടർ ബീറ്റ് ചെയ്തതിന് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു 300 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ്. അല്ലാന്നുണ്ടെങ്കിലും മിൽക്ക് മെയ്ഡ് ആണെങ്കിലും മതി. അപ്പോൾ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മീഡിയം സ്പീഡിലിട്ടിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചതിന് ശേഷം ഇത്രയും ടൈം ബീറ്റ് ചെയ്യണം എന്നൊന്നുമില്ല. നമുക്കതൊന്ന് എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടണ വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഓവറായിട്ടൊന്നും ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് എല്ലാ പോർഷനിലും നല്ല രീതിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഒരു 90 ഗ്രാം മെൽറ്റഡ് വൈറ്റ് ചോക്ലേറ്റ് ആണ്. ഇതും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വൈറ്റ് ചോക്ലേറ്റും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ആക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ ആ ഒരു ക്രീം അത്യാവശ്യം ഇച്ചിരി കൂടെ തിക്കായിട്ടൊക്കെ വന്നത് കാണാം. ഓവറായിട്ട് ലൂസ് ആവില്ല. അപ്പോൾ നമ്മൾ ഫിയോണ അല്ലെങ്കിൽ ഏതെങ്കിലും വിപ്പിംഗ് ക്രീം യൂസ് ചെയ്ത് തോറ്റവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ക്രീം വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ മെൽറ്റായി പോകുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതൊന്ന് വെറ്റൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന സ്പഞ്ചാണ്. അപ്പോൾ നമുക്കിനി ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ലെയറിലൊക്കെ അല്ലെങ്കിൽ ഐസിങ് ചെയ്യുമ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ വെക്കും. അത്രയും വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു ബട്ടർ ക്രീം അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ബട്ടർ ക്രീം വെച്ചിട്ട് ഐസിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ചോക്ലേറ്റ് കേക്കിന് മെയിനായിട്ട് വാനില കേക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷനിൽ ഒരു ലെയർ, അതുപോലെ തന്നെ സൈഡ്സിലും ബോട്ടത്തിലും ഒരു ലെയർ കട്ട് ചെയ്തിട്ട് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്കൊന്ന് ഐസിങ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ടൊന്നും ഞാൻ വേറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റൊക്കെയാണ് മെൽറ്റ് ചെയ്തൊക്കെ ഒഴിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിൽ കൂടി ഫില്ലിങ്ങിൻ്റെ ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതുപോലെ തന്നെ നമ്മൾ ക്രീമിൽ ഷുഗർ പൗഡറോ അല്ലെങ്കിൽ ഐസിങ് ഷുഗറോ ആ വക ഐറ്റംസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് കൊടുക്കുകയാണ് ഇതിൻ്റെ മേളിലായിട്ട്. കട്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചത്. നേരത്തെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ല. അത് ഒരു പീസ് എടുത്തിട്ട് താഴത്തും അതുപോലെ തന്നെ സൈഡ്സിലുമാണ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേസ്റ്റ് ആണെങ്കിലും വരില്ല. എല്ലാ ലെയേഴ്സും നമ്മൾ എടുത്തിരിക്കുന്ന സ്പഞ്ച് ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒറ്റൊരു കേക്കിൽ നിന്നാണ് ഈ ഒരു ക്രോസ് കേക്ക് കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡ്സിലുള്ള എല്ലാം വേസ്റ്റ് ആയിട്ട് പോകും. പിന്നെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പഞ്ചാണെങ്കിലും ഒട്ടും വേസ്റ്റ് വരില്ല. അപ്പോൾ നമ്മൾ 4ാമത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം. ക്രം കോട്ട് ചെയ്തിട്ട് നമ്മളിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. കാരണം നമ്മുടെ ക്രീം ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ അളവില്ലേ, അത്രയും സെയിം തന്നെ എടുത്തിട്ട് ക്രീം റെഡിയാക്കുകയാണ്. ആ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഫൈനലായിട്ട് ഫ്രോസ്റ്റിങ് ചെയ്യാൻ പോകണം കേട്ടോ.
അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള ക്രീം എന്ന് പറഞ്ഞാൽ ഒരു 2 kg ഉള്ളത് തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് ഈ ഒരു ക്രോസ് കേക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് തികഞ്ഞില്ല. സാധാരണ റൗണ്ട് കേക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ തികനെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടാമത് ക്രീം റെഡിയാക്കി ചെയ്ത് വെച്ചിട്ടാണ് ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം അത്ര ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അതുപോലെ തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമിനേക്കാളൊക്കെ നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ക്രീം. ബട്ടർ ക്രീം അതുപോലെ തന്നെ ബട്ടർ ക്രീമിൻ്റെ അത് കണ്ടൻസ്ഡ് മിൽക്കും വൈറ്റ് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് വന്നേക്കണം. കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ടോപ്പിലും അതുപോലെ തന്നെ സൈഡ്സിലൊക്കെ നല്ല രീതിയിൽ തന്നെ ക്രീം അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ സ്ക്രേപ്പർ വെച്ചിട്ട് ഒന്ന് കാണിക്കുകയാണ്, സ്മൂത്തും ചെയ്തെടുക്കുകയാണ്. ഇല്ലാത്ത പോർഷനിലൊക്കെ ക്രീം അപ്ലൈ ചെയ്യാം. നമ്മളെപ്പോഴും മറ്റ് വിപ്പിംഗ് ക്രീം വെച്ച് ചെയ്യണ പോലെ തന്നെ സെയിം പ്രൊസീജിയർ തന്നെ ഇവിടെയും ചെയ്യാം. അതായത് അത്യാവശ്യം ഒന്ന് സ്മൂത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഫൈനലായിട്ട് നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ നമ്മുടെ ഐസിങ് നൈഫ് ഒന്ന് പയ്യെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. പയ്യെ ചൂട് മതി. നമ്മുടെ ബട്ടർ ക്രീമാണ്, പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകും. അപ്പോൾ ഓവറായിട്ടൊന്നും ചൂടാക്കണ്ട. പയ്യെ ഒരു ചൂടുണ്ടെങ്കിൽ തന്നെ ഇത് നല്ല ഫിനിഷായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഫുള്ളായിട്ട് തന്നെ സ്മൂത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എഡ്ജസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോസിൻ്റെ ക്രീമൊക്കെ വെച്ചിട്ടുള്ള വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കുറച്ച് ഡെക്കറേഷൻ വർക്കും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ അതിൻ്റെ മുകളിലായിട്ട് ഫോണ്ടൻറ്റ് വെച്ചിട്ടുള്ള പരിപാടിയാണ് ഇനി. ഞാൻ എന്താ ഇതിൻ്റെ മുകളിലായിട്ട് ഫോണ്ടൻറ്റ് കട്ട് ഇതുപോലെ റിബൺ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് പേരെഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് ബട്ടർ ക്രീം ആയതുകൊണ്ട് തന്നെ ഫോണ്ടൻറ്റ് വെക്കണതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല മെൽട്ടാവാണ്ട് നല്ല കറക്റ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ കേക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ആവശ്യമുള്ളവർക്കാണെങ്കിൽ വെക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ എന്താ ഒരു ഫോണ്ടൻറ്റുമ്പോൾ ഒരു ഗോൾഡൻ ടച്ച് കൊടുക്കുകയാണ്. ഇനി കേക്കിൻ്റെ താഴെയായിട്ട് ചാലിസ് കൂടി പ്ലേസ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ആദ്യം ഒന്ന് പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ എൻ്റെ മേളിൽ വെച്ചിട്ട് ഫോണ്ടൻറ്റ് വെച്ചിട്ട് കട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷേ എടുത്ത പ്രിൻ്റ് ഔട്ട് കുറച്ച് നമ്മുടെ കേക്കിനെ അപേക്ഷിച്ച് കുറച്ച് ചെറുതായി പോയി. അപ്പോൾ ഞാൻ സ്വയം വേറൊരു പേപ്പറിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. and അതിൻ്റെ മേളിലായിട്ട് ഗോൾഡൻ ടെസ്റ്റും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാസയുടെ വർക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ജപമാല കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണ്ടൻറ്റ് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഉരുട്ടി ഓൾട്ടർനേറ്റ് ആയിട്ട് ഷുഗർ ബോൾസും കൂടി വെച്ച് കൊടുത്ത് താഴെ ഒരു കുരിശും കൂടി വെച്ച് കൊടുത്തിട്ട് ജപമാലയുടെ വർക്കും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോർഡറും കൂടിയും കൊടുക്കാം. അതിനായിട്ട് നമ്മുടെ ഫോണ്ടൻറ്റ് കുഞ്ഞു ബോൾസാക്കി ഉരുട്ടി അതൊന്ന് ബോർഡറാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മേളിൽ വെച്ചാണ് ആ റിബണിൽ പേര് കൂടി പ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പേരിൽ ഫുള്ളായിട്ട് ആ സ്പെല്ലിങ്ങിലൊക്കെ ഫുള്ളായിട്ട് തന്നെ ഗോൾഡൻ ടെസ്റ്റ് വെച്ച് കവർ ചെയ്തിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ബോർഡിൽ എന്താണ് പറഞ്ഞ ഒരു സെൻറ്റൻസൊക്കെ ഫുള്ളായിട്ടും എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മുടെ അടുത്തുള്ള ഒരു ചർച്ചിലെ ഒരു ഫാദറിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓർഡർ തന്നേക്കുന്നത് മട്ടാഞ്ചേരിയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് ഓർഡർ തന്നേക്കുന്നതാണ്. അപ്പോൾ ഈ കേക്ക് ഫാദറിൻ്റെ 20th ഇയർ ഓർഡിനേഷൻ ആനിവേഴ്സറിക്കുള്ളതായിരുന്നു. അപ്പോൾ ഇതൊരു സർപ്രൈസ് കേക്കാണ്. അപ്പോൾ നമ്മൾ ആ കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഫാദറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല, അതുകൊണ്ട് ആ ഒരു വീഡിയോ നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ഇനി ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിൻ്റെ വാക്കും കൂടി കണ്ടിട്ട് നമുക്ക് പോകാം. ഇതുപോലെ നിങ്ങൾ ചെയ്ത വർക്കുകളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിനകത്തേക്ക് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ മറ്റുള്ളവർക്കായിട്ട് നമ്മൾ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഫോട്ടോ അയക്കുമ്പോൾ നിർബന്ധമായിട്ടും പേരും കൂടി അയക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊന്നും പേര് അയക്കാതെ അയക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.